Hi friends, welcome to TechiSpace Malayalam. Channel ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗീവേകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Realme X2യുടെ അൺബോക്സിംഗ് റിവ്യൂ ആണ്. ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളായിട്ടാണ് Realme X2 ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഉപയോഗിച്ച് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് അൺബോക്സിംഗ് റിവ്യൂ ആണ്. അതിനുശേഷം ക്യാമറ റിവ്യൂ, ഗെയിമിംഗ് ഒക്കെ വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ Realme X2 അങ്ങനെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ Realme X2 വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. Realme X2 നല്ലൊരു സ്റ്റൈലിഷ് ബോക്സിലൊക്കെയാണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 64 മെഗാ പിക്സലിൻ്റെ ക്യാമറയും അതുപോലെ തന്നെ 30 വാട്ട് വൂക്ക് ചാർജിങ് സപ്പോർട്ടും ആണ്. നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പേൾ ബ്ലൂ കളർ മോഡലാണ്. അതുപോലെ തന്നെ 4GB 64GB മോഡലാണ് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കിനി ബോക്സിൻ്റെ സീലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് നമുക്ക് ബോക്സ് തുറന്ന് ഫോൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പതിവ് പോലെ തന്നെ ഡോക്യുമെൻറ്റേഷൻ, ഒരു മൊബൈൽ കേസ് നമുക്ക് ഒപ്പം കിട്ടുന്നുണ്ട്. ഫോണിൻ്റെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കളഞ്ഞതിന് മുമ്പ് നമുക്ക് ബോക്സിനകത്ത് മറ്റെന്തൊക്കെ ഉണ്ടെന്ന് കൂടി നമുക്ക് നോക്കാം. ബോക്സിനകത്ത് നമുക്കൊരു 30 വാട്ട് സപ്പോർട്ടഡ് ചാർജർ, അതുപോലെ തന്നെ ടൈപ്പ് സി കേബിൾ, ഇനി നമുക്ക് ഫോണിൻ്റെ സ്റ്റിക്കറൊക്കെ പൊളിച്ച് കളഞ്ഞ് ഫോൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് Realme X2ൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളൊരു ബ്ലൂ കളർ വേരിയൻ്റ് ആണ് ഇപ്പോൾ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് അപ്പിയറൻസ് ആണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. താഴെ സ്പീക്കർ, ചാർജിങ് പോർട്ട്, ഇയർഫോൺ ജാക്ക് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫോണിൻ്റെ ബട്ടൺ പ്ലേസ്മെൻ്റ് ആണെങ്കിലും എല്ലാം നല്ലൊരു ഡിസൈൻ ആൻഡ് ലുക്ക് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് മൊബൈൽ കേസിനകത്ത് ഇട്ട് നോക്കാം. വളരെ കംഫർട്ടബിളായിട്ട് തന്നെ മൊബൈൽ സൂട്ടാകുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി കേസ് തന്നെയാണ് നമുക്ക് ഒപ്പം ലഭിക്കുന്നത്. ഫോണിൻ്റെ ഒരു സ്റ്റൈലിഷ് ലുക്ക് ആൻഡ് ഫീൽ കളയുന്ന രീതിയിൽ എല്ലാം നമ്മൾ കേസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഫോണൊന്ന് ഓൺ ചെയ്യാം. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആദ്യത്തെ ഇനീഷ്യലൈസേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനൊരല്പം സമയം നമ്മൾ കാത്തിരിക്കണം. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യൂസർ ഇൻ്റർഫേസ് ആണ് നമുക്ക് റിയൽമി X2 കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് തന്നെ നമുക്ക് സാർ വാല്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് സാർ വാല്യൂ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹെഡ് വെയ്റ്റ് 1.160, ബോഡി വെയ്റ്റ് 0.521. ഇനി നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സിൽ അബൌട്ട് ഫോൺ സെക്ഷൻ ഒന്ന് എടുത്ത് നോക്കാം. റിയൽമി X2 ColorOS വേർഷൻ 6.1 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് വേർഷൻ 5, പ്രോസസ്സർ Snapdragon 730G ഒക്ടാകോർ പ്രോസസ്സറാണ് വരുന്നത്. റാം 4GB, ഡിവൈസ് സ്റ്റോറേജിൽ 64GB, ഇൻറ്റേർണൽ സ്റ്റോറേജിൽ 50.9GB ആണ് യൂസേഴ്സിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ച് ലെവൽ November 5 ആണ്. ഇനി നമുക്ക് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് നോക്കാം. തീർച്ചയായും നമുക്ക് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്സ് അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്സൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. റിയൽമി X2 ഇൻ ഡിസ്പ്ലേ ഫിംഗർപ്രിൻറ്റ് സെൻസറാണ് വരുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫിംഗർപ്രിൻറ്റ് സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ എഫിഷ്യൻ്റായിട്ട് തന്നെ ഫോൺ അൺലോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് റെക്കഗ്നിഷൻ ആണെങ്കിലും വളരെ എഫിഷ്യൻ്റായിട്ട് തന്നെ റിയൽമി X2 വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻബിൽട്ട് ക്യാമറ ആപ്ലിക്കേഷനിൽ നമുക്ക് വീഡിയോ മോഡ്, ഫോട്ടോ മോഡ്, പോർട്രേറ്റ് മോഡ് അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ HDR മോഡ്, അൾട്രാ വൈഡ് ആംഗിൾ, റിയൽമി X2 റിയർ ക്യാമറയിൽ നമുക്ക് 4K വീഡിയോ 30 ഫ്രെയിം പെർ സെക്കൻഡിൽ വരെ നമുക്ക് റെക്കോർഡിംഗ് ഓപ്ഷൻസ് ഉണ്ട്. അതേസമയം 180p 720p നമുക്ക് 30 ഫ്രെയിം പെർ സെക്കൻഡിലും 60 ഫ്രെയിം പെർ സെക്കൻഡിലും റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ക്യാമറ റിവ്യൂ നമ്മൾ വേറെ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്, സാമ്പിൾ ഇമേജസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഫ്രണ്ട് ക്യാമറയിലും നമുക്ക് ഫോട്ടോ മോഡ്, വീഡിയോ മോഡ്, പോർട്രേറ്റ് മോഡ് അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് 180p 720p വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. 30 ഫ്രെയിം പെർ സെക്കൻഡിലാണ് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി നമുക്ക് സിം ട്രേ ഒന്ന് തുറന്ന് നോക്കാം. ഹൈബ്രിഡ് കാർഡ് സ്ലോട്ട് ആണോ ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് ആണോ വരുന്നത് നോക്കാം. റിയൽമി X2 ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് വരുന്നത്. ഒരേ സമയം നമുക്കൊരു മെമ്മറി കാർഡും 2 സിം കാർഡും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗീവ്അവേകളിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടാം.